ചാക്കോച്ചന്റെ കിഡിലെ ഒരു പടം വരച്ചെടുക്കുകയാണ് നമ്മുടെ ഈ ഒരു പയ്യൻസ്. കാലുകൊണ്ട് ചിത്രം വരയ്ക്കല് മാത്രമല്ല, അതേ സമയം ആ കാലുകൊണ്ട് അവൻ ചാക്കോച്ചന്റെ ആ ഒരു വൈറൽ ഡാൻസ് കളിക്കുന്നുണ്ട്. എന്താല്ലേ, നമുക്കൊക്കെ ഇവിടെ കൈകൊണ്ട് പടം വരയ്ക്കാന്നൊക്കെ പറഞ്ഞാൽ തന്നെ ഇച്ചിരി ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അപ്പോഴാണ് ഈ പയ്യൻസ് കാലുകൊണ്ട് പടം വരയ്ക്കുന്നത്. അതവിടെ നിൽക്കട്ടെ, നമുക്കൊക്കെ ഒരു സമയം ഒരു ആക്ടിവിറ്റി തന്നെ കൃത്യമായിട്ട് ചെയ്യാന്ന് പറഞ്ഞാൽ അത് ഇത്തിരി ബുദ്ധിമുട്ടാണ്. അപ്പോഴാണ് ഇവൻ കാലുകൊണ്ട് പടം വരയ്ക്കുകയും ചെയ്യുന്നുണ്ട്, അതേസമയം നൃത്തവും കളിക്കുന്നുണ്ട്. ഇനി മറ്റൊരു കാര്യം, നമ്മളൊക്കെ ഒരേ സമയം രണ്ട് കാര്യങ്ങൾ ചെയ്താൽ ഏതെങ്കിലും ഒരെണ്ണത്തിന് പെർഫെക്ഷൻ കുറവൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. പക്ഷേ ഇവിടെ കാലുകൊണ്ട് ഡാൻസ് കളിച്ച് പടം വരച്ചിട്ടും ചാക്കോച്ചന്റെ ആ ഒരു ചിത്രത്തിന് എന്ത് പെർഫെക്ഷൻ ആണ്! എന്നാ താൻ പോയി കേസ് ഇടുന്നൊക്കെ പറയുന്ന ആ ഒരു സിനിമയിലെ മേക്ക് ഓവറിൽ വന്ന ആ ചാക്കോച്ചന അതേപോലെ പകർത്തി വെച്ചതുപോലെയുണ്ട് ഇദ്ദേഹം വരച്ച ഈ ഒരു ചിത്രം കാണുമ്പോ. ഒന്ന് ആലോചിച്ചോക്കെ, നമ്മള് തന്നെ ആദ്യമായിട്ടാണ് ചാക്കോച്ചനെ അതേപോലെ നൃത്തമൊക്കെ ചവിട്ടുന്ന പുതിയൊരു മേക്ക് ഓവറിലൊക്കെ കണ്ടത്. ആ കാഴ്ച എന്തായാലും നമുക്ക് എല്ലാവർക്കും ഇഷ്ടമായി. നമ്മളെ നെഞ്ചിലേറ്റി, നമ്മൾ അങ്ങനെ ഭയങ്കര ഹാപ്പി ആയിട്ട് അതുമായിട്ട് പോകുമ്പോ ആ നൃത്തത്തിന് പിന്നാലെ അതുമായി ബന്ധപ്പെട്ട് എന്തോരം കഴിവുള്ള ആൾക്കാരെ നമ്മൾ കണ്ടോണ്ടിരിക്കുന്നത് അല്ലേ. ഇപ്പതേ ആ നൃത്തം ചവിട്ടി ചാക്കോച്ചന്റെ പടം വരച്ച ഈ പയ്യനും ഈ കഴിവ് എന്നൊക്കെ പറയുന്ന സംഗതികൾ അങ്ങനെയാണ്, നമ്മൾ പ്രതീക്ഷിക്കാത്ത സമയത്തായിരിക്കും നമ്മുടെ കൺമുമ്പിൽ വന്നപ്പെടുന്നുണ്ടായിരിക്കാം. പിന്നെ ഈ കഴിവ് എന്നൊക്കെ പറഞ്ഞിട്ട് നമുക്കതിനെ വെറുതെ അങ്ങനെ ഒരു സൈഡിലോട്ട് മാറ്റിവെക്കാനൊന്നും പറ്റില്ല കേട്ടോ. കുറെ കാലത്തെ കഷ്ടപ്പാടിന്റെ ഫലമായിട്ടായിരിക്കും ഈ പയ്യൻ ഇത്രയും മെയ്വഴക്കത്തോടെയും ഇത്രയും ഈസി ആയിട്ടും ഒക്കെ ഈ ഒരു ചിത്രം വരച്ചെടുത്തത്. എന്തായാലും ഇവന്റെ ഈ ഒരു അസാധ്യ ടാലന്റ് ചാക്കോച്ചന്റെ കണ്ണിലും കൂടെ പതിയട്ടെ. അപ്പൊ മറക്കണ്ട, വേഗം ഷെയർ ചെയ്തോ. ഞാൻ പറഞ്ഞ പോലെ പുള്ളി അന്ന് ഈ ഒരു ട്രോള്, ഈ മൂരികൾ എന്നൊക്കെ പറഞ്ഞിട്ട് ഉള്ള ഒരു ട്രോള് ഇട്ടപ്പോൾ അതിനൊരു മറുപടി കൊടുക്കണം തോന്നി. അങ്ങനെയാണ് അതിൻ്റെ ആ ഫസ്റ്റ് മറുപടി വന്നത്. നമ്മളത് കണ്ടിന്യൂ ചെയ്ത് പോകാൻ ആഗ്രഹിച്ചിട്ടില്ല. ശിവൻകുട്ടിയെ സംബന്ധിച്ചിടത്തോളം അതാണ് കൂടുതൽ വന്നത്. അദ്ദേഹത്തിൻ്റെ നാക്കുപുഴയാണ് വലിയ തോതിലുള്ള അബദ്ധങ്ങൾ ഉണ്ടാക്കിയത്. ഞാൻ എന്തെങ്കിലും കണ്ടുവിടുമ്പോൾ പെട്ടെന്ന് തന്നെ ഞാൻ ചാടി കയറാറില്ല. ഒരു 10-12 മണിക്കൂർ സമയം കൊടുത്തിട്ട് എന്തെങ്കിലും എഴുതാറുള്ളൂ. പി ജയരാജൻ ഇതേപോലെ മിനിസ്റ്റർ ആയിരിക്കുമ്പോഴും അല്ലാത്തപ്പോഴും ഒരുപാട് ട്രോള് നേരിട്ടിട്ടുണ്ട്. അത് എന്തുകൊണ്ടായിരിക്കാം സംഭവിക്കുന്നത്? AKG സെന്റർ ആക്രമണത്തിൽ തന്നെ ശരിക്കും അത് ഒരു പ്ലാൻ, CPM തന്നെ പ്ലാൻ ചെയ്ത ഒരുപോലെ ആയി മാറിയില്ലേ. ഇപ്പോൾ CBI വിടാൻ പോകുന്നു എന്ന് പറയണം. സുധാകരൻ്റെ ശൈലി ഉണ്ടാകും ഒരു അതേ ദിവസത്തിൽ. സതീശൻ്റെ ശൈലി വേറെയാണ്. സതീശൻ വളരെ പോളിഷ്ഡായിട്ട് വളരെ അളന്ന് തൂക്കിയിട്ടുള്ള രീതിയിൽ സതീശൻ സംസാരിക്കുകയുള്ളൂ. പക്ഷേ പിണറായിയെ ചോദ്യം ചെയ്യാനുള്ള ആ ഒരു ഇതിപ്പോൾ അവർക്കില്ല. അതുകൊണ്ടാണ് ഗാനം എത്ര തവണ കാര്യങ്ങൾ മാറ്റി പറഞ്ഞു. ഗാനം ഒരു ഇഷ്യൂ ഉണ്ടാകുമ്പോൾ അയാൾ അയാളുടായ രീതിയിൽ CPIൻ്റെ നേതാവ് നിലക്ക് പ്രതികരിക്കുന്നു. പക്ഷേ പിണറായിനെ കണ്ടു കഴിഞ്ഞാൽ പുള്ളി മാറി, നേരെ പ്ലേറ്റ് മാറി, പിന്നെ അതിൻ്റെ നേരെ എതിരായിട്ടുള്ളത് പറയുന്നത്.